Krishna Hare Rama Hare Rama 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 Hare Krishna Hare Rama Hare Rama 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 Hare Krishna Hare Rama Hare Rama Hare Om Shri Krishna Hare Krishna Mataji, pranam. Hare Krishna Mataji, pranam. Hare Krishna pranam Mataji. Pranam Mataji. Hare Krishna Mataji. pranam. Hare Krishna എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് 6ാമത്തെ ഉപദേശം എടുക്കണ്ടേ. 5 വരെ ഉള്ളത് അപ്പൊ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി 6ാമത്തെ തൊട്ട് 11 വരെയുള്ള ഉപദേശം നമുക്ക് നോക്കാം. അപ്പൊ 5 വരെയുള്ള നമ്മൾ എല്ലാവരും പഠിച്ചു. ഇപ്പൊ ഉച്ചയ്ക്ക് മാർക്ക് കുറഞ്ഞവര് വൈകുന്നേരം കിട്ടിയപ്പോ അവർ പഠിച്ച് മാർക്ക്. 5ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ. 5ാമത്തെ ക്വസ്റ്റ്യൻ പറയാനുണ്ട് അല്ലേ? ഓക്കെ, അതിലേതോ ഒന്ന് കിട്ടിയിട്ടുണ്ടായിട്ടാ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുണ്യനാമം ഉച്ചരിക്കുന്ന ഒരു കനിഷ്ഠ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? മനസ്സുകൊണ്ട് ആദരിക്കണം. ശ്രീമദ് ഭാഗവത പ്രകാരം ക്ഷേത്ര വിഗ്രഹത്തിൽ മാത്രം ഈശ്വരനെ കാണുകയും ഭക്തരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്തതായിട്ടുള്ള ഭക്തൻ ആരാണ്? വേറൊരു പേരാണ് കനിഷ്ഠ ഭക്തനെ പറയുന്ന വേറൊരു പേരാണ് പ്രാകൃത ഭക്തൻ. പ്രാകൃത ഭക്തനാണ്, മധ്യമ ഭക്തനല്ല. ഒരു മധ്യമാധികാരിയായ ഒരു ഭക്തൻ അസൂയാലുക്കളോട് ഏത് രീതിയിലാണ് പെരുമാറുന്നത്? ഉപേക്ഷാബുദ്ധിയോടെ. പേര് വിളിച്ചു ചോദിക്കല്ലോ. ഉപേക്ഷാബുദ്ധിയോടെ കാണിക്കും. മറ്റുള്ളവരെ ചിന്തിക്കാത്തവനും എല്ലാ സമയവും ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഭക്തനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഞാൻ പേര് ചോദിക്കട്ടെ. വൈഷ്ണവനും ബ്രാഹ്മണനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് താഴെ പറയുന്നവ ശരിയായത് ഏതാണ്? പ്രമീള മാതാജി. അതറിയില്ല മാതാജി. എല്ലാ വൈഷ്ണവരും ബ്രാഹ്മണനും ഗുണങ്ങൾ രണ്ടുപേരും തുല്യരാണ് അല്ലെ? വൈഷ്ണവനും ബ്രാഹ്മണനും എല്ലാ വൈഷ്ണവരും ബ്രാഹ്മണന്റെ ഗുണങ്ങൾ. അതെ, ഇപ്പൊ മാതാജി പറഞ്ഞത് എല്ലാ വൈഷ്ണവനും ബ്രാഹ്മണന്റെ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ എല്ലാ ബ്രാഹ്മണരും ആരല്ല? വൈഷ്ണവരല്ല. എല്ലാ വൈഷ്ണവരും ബ്രാഹ്മണരല്ല. എല്ലാ ബ്രാഹ്മണരും വൈഷ്ണവരല്ല. പക്ഷെ എല്ലാ വൈഷ്ണവനും ആരുടെ ഗുണം ഉണ്ടാവും? ബ്രാഹ്മണന്റെ ഗുണം ഉണ്ടായിരിക്കും. വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവരാണ് വൈഷ്ണവർ. അപ്പൊ എല്ലാ ബ്രാഹ്മണന്മാരും ആരല്ല? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവരല്ല. പക്ഷെ
വൈഷ്ണവർ എങ്ങനെയായിരിക്കും? ബ്രാഹ്മണന് വേണ്ട ഗുണങ്ങൾ 9 ഗുണങ്ങൾ പറയുന്നുണ്ട് ഒരു ബ്രാഹ്മണന് വേണ്ട. ഈ 9 ഗുണങ്ങളും ആരിലുണ്ടായിരിക്കും? ഒരു വൈഷ്ണവനിൽ കാണാൻ സാധിക്കും. പക്ഷെ ഒരു ബ്രാഹ്മണനിൽ നമുക്ക് കാണാൻ സാധിക്കില്ല ഈ 9 ഗുണങ്ങൾ. ഇപ്പൊ നമുക്ക് കലിയുഗത്തിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റും, ഈ 9 ഗുണങ്ങൾ ഒരിക്കലും ബ്രാഹ്മണനിൽ ഉണ്ടാവില്ല. പക്ഷെ ആരിലുണ്ടാവും? വൈഷ്ണവനിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു വൈഷ്ണവൻ ആരാണ്? ഒരു ബ്രാഹ്മണനാണ്. പക്ഷെ ഒരു ബ്രാഹ്മണൻ ഒരിക്കലും ആരായിരിക്കില്ല? വൈഷ്ണവനായിരിക്കില്ല. അതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? ഒരു വൈഷ്ണവരും ബ്രാഹ്മണന്റെ ഗുണങ്ങളും, എല്ലാ വൈഷ്ണവർക്കും ബ്രാഹ്മണന്റെ ഗുണങ്ങള് ഉണ്ടായിരിക്കും. ബ്രാഹ്മണന്റെ ഗുണങ്ങൾ പറയുന്നുണ്ട് നമ്മള്, അല്ലേ? ഭഗവത്ഗീത ശ്ലോകം 42 ഇതിൽ പറയുന്നില്ലേ ഒരു ബ്രാഹ്മണന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്? ആ ഗുണങ്ങൾ മുഴുവനുള്ള വ്യക്തിയായിരിക്കും ഒരു വൈഷ്ണവൻ. മധ്യമാധികാരിയായ ഭക്തനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പൊ ഈ 4 എണ്ണത്തില് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ, ഈ 4 പേർക്ക് മുകളിലാണ് ആര് വരുന്നത്? വൈഷ്ണവൻ വരുന്നത്. ഈ 4 പേർക്ക് മുകളിലാണ് വൈഷ്ണവൻ വരുന്നത് കേട്ടോ. തുല്യല്ല. മധ്യമാധികാരിയായ ഭക്തനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? മധ്യമാധികാരിയായിട്ടുള്ള ഭക്തനെ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് ശരി? വനജ മാതാജി. മ്യൂട്ടാണ്. വൈഷ്ണവർ. ഭഗവാനിൽ ഉറച്ച വിശ്വാസവും ഭക്തി സേവനത്തിൽ നിഷ്ഠയും ഉള്ളവനായിരിക്കണം. സി. ഭഗവാനിൽ ഉറച്ച വിശ്വാസവും ഭക്തിയുത സേവനത്തിൽ നിഷ്ഠയും ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഒരു ഭക്തൻ നിർബന്ധമായും പരിശീലിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ശൈനി മാതാജി. തപസ്, ബ്രഹ്മചര്യം, മനസ്സിന്റെയും ശരീരത്തിന്റെയും നിയന്ത്രണം. ആരെയാണ് ഒരാൾ ആചാര്യനായി സ്വീകരിക്കേണ്ടത് എന്ന് രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നു? ആരെയാണ്? ഓക്കെ. ഉത്തമാധികാരിയായ ഒരു വൈഷ്ണവനെയാണ് ആചാര്യനാക്കേണ്ടത്. ഭക്തി വിനോദ് ഠാക്കൂർ നൽകുന്ന പ്രായോഗിക സൂചന പ്രകാരം ഉത്തമാധികാരിയുടെ പ്രത്യേകത എന്താണ്? മിനി ജീവരാജ് മാതാജി. അനേക ആളുകളെ വൈഷ്ണവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള വൈഷ്ണവത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ളവനായിരിക്കും ഉത്തമാധികാരി. ചൈതന്യ ചരിതാമൃത പ്രകാരം ഒരാൾ ദീക്ഷാവേളയിൽ ഭഗവാനിൽ ആത്മസമർപ്പണം ചെയ്താൽ കൃഷ്ണൻ അവനെ എങ്ങനെ പരിഗണിക്കുന്നു? ഗീതു മാതാജി. ഭഗവാനും ഭക്തനുമായിട്ടുണ്ടാകുന്ന ബന്ധം. മാതാജി ആ ഓപ്ഷൻ കണ്ടില്ലേ അതില്? പത്താമത്തെ ഒരു സാധാരണ മനുഷ്യനായിട്ട്, ക്ഷേത്ര പരിചാരകനായിട്ട് തനിക്കൊപ്പം പരിഗണിക്കുന്ന ഒരു ശിക്ഷാർത്ഥിയായി മാത്രം. എന്താണ് ആൻസർ വരുന്നത്? തനിക്കൊപ്പം തന്നെ പരിഗണിക്കും ഭഗവാൻ. ഉപദേശാമൃതത്തിന്റെ 5ാം ശ്ലോകത്തിന്റെ പ്രധാന വിഷയം എന്താണ്? ഏത് ഭക്തന്മാരുടെ വിവിധ തലങ്ങൾ, ഓരോ ഭക്തനെയും എങ്ങനെ സമീപിക്കേണ്ടത്, ഭക്തന്മാരുടെ തലങ്ങൾ അല്ലെങ്കിൽ ഓരോ ഭക്തന്മാരെയും നമ്മൾ സമീപിക്കേണ്ട രീതിയാണ് അതില് വിഷയം പറയുന്നത്. എല്ലാ ഭക്തന്മാരോടും എങ്ങനെ പെരുമാറണം എന്നാണ് ശ്ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഭക്തിയോടെ അതായത് കൃഷ്ണന്റെ പുണ്യനാമം ഒരുവനെ മനസ്സുകൊണ്ടും സ്വീകരിച്ച് ഭജിച്ചിരിക്കുന്നതിന് മധ്യമ വയസ്കനെ വന്ദിച്ചും മുന്നേറിയ ഭക്തിയുത സേവനത്തിൽ മുന്നേറിയ ഉത്തമ ഭക്തനെ സേവനം ചെയ്തു. ഉത്തമാധികാരിയായിട്ട്. കനിഷ്ഠാധികാരി ആരാണ്? ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും ഭക്തന്മാരോടും സാമാന്യ ജനങ്ങളോടും വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമാണ് കനിഷ്ഠാധികാരി. അർച്ചായമേവ ഹരയെ എന്ന ശ്രീമദ് ഭാഗവത ശ്ലോകം എന്താണ് വ്യക്തമാക്കുന്നത്? പരമപ്രേമഭാജനമായ ഭഗവാനെ കണ്ടാൽ ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികൾക്ക് കൃപയോടും അസൂയാലുക്കളിൽ ഉപേക്ഷയോടും. ഒരാള് പറഞ്ഞ ശ്രദ്ധയോടുകൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുകയും ഭക്തന്മാരോട് വേണ്ട വിധം പെരുമാറാൻ അറിയാത്തവനുമായ ഒരാൾ പ്രാകൃത ഭക്തനാണ്, കനിഷ്ഠികാധികാരിയാണ്.
അയാളെയാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. അതാണ് അർച്ചായമേവ ഹരേ എന്ന് പറയുന്നത്. ഭാഗവത ശ്ലോകം പറയുന്നത്. ഭക്ഷണാധികാരിയുടെ പ്രധാന ലക്ഷണം എന്തൊക്കെയാണ്? ശരിയായ ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗ്ഗത്തിൽ ഉപദേശദീക്ഷ തേടി നിരന്തരം ഉണ്ടാവില്ല. ആരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിവുണ്ടാവും. മാതാജി പറഞ്ഞോളൂ. നന്ദകുമാർ മാതാജി പറഞ്ഞു. ശരിയായ ആചാര്യനിൽ നിന്ന് ഭക്തിമാർഗത്തിൽ ഉപദേശദീക്ഷ തേടി ഭഗവാനെ ഭക്തിപൂർവം സേവിക്കുന്നതിൽ നിരന്തരം വ്യാപരിക്കുന്നവനാണ് മധ്യമാധികാരി. ഇവർ ഭക്തിമാർഗത്തിൽ ഇടനിലയിൽ നിൽക്കുന്നു. ഈശ്വരേ തദദീനേഷു എന്ന ശ്ലോകപ്രകാരം മധ്യമാധികാരി ആരോടാണ് പ്രേമം, മൈത്രി, കൃപ, ഉപേക്ഷ എന്നിവ കാണിക്കുന്നത്? ഭഗവാനോട് മൈത്രി, അറിവില്ലാത്തവരോട്, ഉപജ്ഞാതരോട്, ഉപേക്ഷ, അസൂയാലുക്കളോട്. ഭക്തന്മാരിൽ മൈത്രിയോടും അജ്ഞാനികളിൽ കൃപയോടും അസൂയാദികളിൽ ഉപേക്ഷ ബുദ്ധിയോടും പെരുമാറും. ഉത്തമാധികാരിയുടെ ഹൃദയത്തിന്റെ പ്രത്യേകത എന്താണ്? ഉത്തമാധികാരിയുടെ ഹൃദയത്തിന്റെ മറ്റുള്ളവരെ നിന്ദിക്കാതിരിക്കുക, പരദൂഷണം പറയാൻ താല്പര്യമില്ല. ഈശ്വരൻ അചഞ്ചലമായി. വസന്ത മാതാജി പറഞ്ഞോളൂ. മ്യൂട്ടാണ് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയുന്നു. യഥാർത്ഥ ജിജ്ഞാസു ആയിരിക്കും. മറ്റുള്ളവരെ നിന്ദിക്കാതെ എപ്പോഴും കൃഷ്ണചിന്തയിലുള്ള ശുദ്ധ ഭക്തന്മാരെ സേവിച്ച് ആദരിക്കും. ഹരേകൃഷ്ണ മഹാമന്ത്രം ശ്രദ്ധാപൂർവം ജപിച്ചാൽ ഒരാൾക്ക് ലഭിക്കുന്ന ആത്മീയ പുരോഗതി എന്താണ്? ശോഭന മാതാജി. മ്യൂട്ടാ മാതാജി. മനസ്സുകൊണ്ട് മറ്റുള്ളവർ അവരെ ബഹുമാനിക്കുന്നു. ഹരേ മന്ത്രം ശ്രദ്ധാപൂർവം ജപിച്ചാല് ലഭിക്കുന്ന ആത്മീയ പുരോഗതി. അനുക്രമം ഉയർന്ന ഈശ്വരനും ഞാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന തലത്തിലേക്ക് എത്തും. അനുക്രമം നമ്മൾ വളർന്ന് എന്താണ് നമുക്ക് ഭഗവാന്റെ നാമം നമ്മൾ വ്യത്യാസം ഇല്ല എന്നുള്ള തലത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കനിഷ്ഠ ഘട്ടത്തിൽ നിന്ന് ഉത്തമ ഘട്ടത്തിലേക്ക് ഒരാൾക്ക് എങ്ങനെ ഉയരാൻ സാധിക്കും? ഹരേ കൃഷ്ണ മാതാജി. ഹരിനാമം തുടർച്ചയായി ശരിക്കും ജപിച്ചാൽ ക്രമത്തിൽ അവൻ ഉത്തമാധികാരിയാകും. ഹരിനാമ ജപത്തിലൂടെ പരിപൂർണ്ണ ശ്രദ്ധ, വിശ്വാസം, ഭഗവാനെ ഭജിക്കുക. വിശ്വാസത്തോടുകൂടി, ഭക്തിയോടും വിശ്വാസത്തോടു കൂടി ഭഗവത് നാമം ജപിക്കുകയാണെങ്കിൽ കനിഷ്ഠ ഭക്തനിൽ നിന്ന് ഉത്തമ ഭക്തനായിട്ട് ഉയരാനായിട്ട് സാധിക്കും. ആത്മീയ ജീവിതത്തിന്റെ ആരംഭമായ ദീക്ഷയെ എങ്ങനെ വിവരിക്കുന്നു? ആത്മസമർപ്പണം ചെയ്യുന്ന പക്ഷം പ്രത്യേകം തപസ്, ഇന്ദ്രിയ നിയന്ത്രണം, യമനിയമങ്ങൾ, മഹാമന്ത്ര ജപം ഇവയുള്ള പ്രധാന ആരംഭിക്കും. ഒരു മിനിറ്റ് ആരോട് കുറെ പറയാത്തതാരോട്ട്. ശ്യാമ മാതാജി, മാതാജി, ശ്യാമ മാതാജി. ഞാനത് എഴുതിയില്ല മാതാജി. ഹരേ കൃഷ്ണ. പങ്കജ മാതാജി. ആത്മീയ ജീവിതത്തിന്റെ ആരംഭം ഭക്തിയുടെ മുന്നേറൽ ഗുരുവിലൂടെ ഭഗവാനിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്നു. തമ്മിലുള്ള ബന്ധം, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നു. ദീക്ഷ കൊണ്ട് വിഷയസുഖങ്ങളിൽ വൈരാഗ്യം ജനിക്കും. അയാൾക്ക് ആത്മീയ ജീവിതത്തിൽ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അതും എഴുതാം. പിന്നെ ഇതും എഴുതണം മാതാജി. ആത്മീയ ജീവിതത്തിന്റെ ബന്ധം തുടങ്ങുന്നത് ദീക്ഷയിലൂടെയാണ് ശരിക്കും. അത് എഴുതിയിട്ടുണ്ട് മാതാജി. ദീക്ഷ ഭഗവാനിലേക്ക് പൂർണ്ണമായും സമർപ്പിക്കുന്നു. ദീക്ഷ സമയത്ത് ഗുരുവിൽ നിന്നും ദിവ്യജ്ഞാനം സ്വീകരിക്കുന്നതോടെ ഭക്തൻ ആത്മീയമായി ഭഗവാനിൽ അലിയുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണ ഭക്തനെ തന്റെ ശരീരത്തിലേക്ക് തുല്യമായി പരിഗണിക്കാൻ ചെയ്തു എന്നതാണ് ചൈതന്യം പറയുന്നത്.
ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഇനി നമുക്ക് ഇന്ന് ആറാമത്തെ ഉപദേശം. അവിടെ നിൽക്കോ അപ്പു? അവിടെ നിൽക്കോ അപ്പു? ഹരേ കൃഷ്ണ ഉപദേശാമൃതം. ഇന്ന് ശ്ലോകം 6. ആയി അപ്പു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. ആയി അപ്പു, അവിടെ നിൽക്കൂ. ദേവായ ദൃഷ്ടേ സ്വഭാവജനിതർ വപുഷശ്ച ദോഷൈർ നാപ്രകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാപസാന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി ധീരധർമ്മൈ ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാപസാന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാപസാന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ശ്ലോകം 6. ആറാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഒരു ഭക്തന്, അതായത് വൈഷ്ണവരെ നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല, നിന്ദിക്കാൻ പാടില്ല. അത് ശാരീരികമായ ഭാഷയില് ഒരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഒരു ഭക്തനെ ഒരിക്കലും നമ്മള് ശാരീരികമായ ഭാഷയില് വിലയിരുത്താൻ പാടില്ല എന്നുള്ളത്. അതായത് ഒരു ഭക്തൻ ഇപ്പോ കറുത്തിട്ടാണെന്നോ, അല്ലെങ്കിൽ നിറം ഇല്ല, അല്ലെങ്കിൽ വൈകല്യങ്ങൾ, എന്തെങ്കിലും ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് താഴ്ന്ന തരത്തിലുള്ള ഒരു കുടുംബത്തിലുള്ളതാണ്, പിന്നെ രോഗഗ്രസ്തനാണ്, വികലമായിട്ടുള്ള ശരീരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു ഭക്തൻ ഒരിക്കലും വിലയിരുത്താൻ പാടില്ല. അത് അപരാധമായിട്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ നമ്മൾ കാണാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് പറയുന്നത് ഗംഗാനദി മഴക്കാലത്തും ചേറും നുരയും കലർന്ന് ഗംഗാനദി ഒഴുകുമ്പോഴും ഒരിക്കലും ഗംഗാനദിയുടെ ആ പവിത്രതയ്ക്ക് എന്ത് സംഭവിക്കുന്നില്ല? കോട്ടം സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ വൈകല്യങ്ങള് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരു ഭക്തനെ നമ്മൾ ഒരിക്കലും ശാരീരികമായിട്ടുള്ള രീതിയിൽ, ശാരീരിക ഭാഷയിൽ വിലയിരുത്താൻ പാടില്ല, ഭൗതികമായ രീതിയിൽ ഒരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുന്ന ഒരു ഭക്തന്മാരാണ്. ആ ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അപരാധം ചെയ്യാൻ പാടില്ല. അവരെ പറ്റി നമ്മള് തെറ്റായ രീതിയിൽ നമ്മൾ പറയാനായിട്ട് പാടില്ല, അപരാധം ചെയ്യാൻ പാടില്ല. അവരെ ശാരീരികമായ ഭാഷയിൽ അല്ലെങ്കിൽ ഭൗതികമായ രീതിയിൽ നമ്മൾ അവരെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അതായത് ഒരു ഭക്തൻ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, എന്താ പറയാ, പിന്നെ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ്, അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉള്ളവരാണെന്നോ, വർണ്ണഭംഗിയില്ലാന്നോ, പിന്നെ അതല്ല എന്തെങ്കിലും രോഗഗ്രസ്തനാണെന്നോ, അസുഖങ്ങളുള്ള വ്യക്തിയാണെന്നോ എന്നൊന്നും പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. എപ്രകാരമാണോ ഗംഗാനദി മഴക്കാലത്ത് ചേറും ചെളിയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും ആ ഗംഗാനദിയുടെ പവിത്രതയ്ക്ക് ഒരിക്കലും നാശം സംഭവിക്കാത്തത് പോലെ ഒരു ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഭൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ആറാമത്തെ ഉപദേശത്തില് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? വൈഷ്ണവ അപരാധം പാടില്ല, വൈഷ്ണവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളതാണ് അപരാധം. അത് വലിയൊരു അപരാധമായിട്ടാണ് പറയുന്നത്. വൈഷ്ണവ അപരാധം പാടില്ല എന്നുള്ളതാണ് ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തൻ അവന്റെ ശരീരവുമായ ഒരു താതാത്മ്യവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണം ഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായി ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാനദി പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളിൽ ഒന്നും ദൂഷിതമാവുന്നില്ല. ആത്മജ്ഞാനത്താൽ
പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. ഇപ്പൊ മനസ്സിലായി പറഞ്ഞത്? ഒരിക്കലും ഒരു ഭക്തനെ നമ്മൾ ശാരീരികമായ ഭാഷയിൽ വിലയിരുത്താൻ പാടില്ല, ഭൗതികമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട് നമ്മളൊരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തില് പറയുന്നത്. അതായത് താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ അതല്ലെങ്കിൽ വർണ്ണഭംഗി ഇല്ലാത്തവനാണെന്നോ വികലനാണെന്നോ രോഗഗ്രസ്തനാണെന്നോ ഒന്നും എന്ത് പറയാൻ പാടില്ല. ഒരു ഭക്തനെ നമ്മള് പറയാനായിട്ട് വിലയിരുത്താനായിട്ട് പാടില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാ നദി ചേറും നുരയും കലർന്നൊഴുകുന്നത്, എന്നിട്ടും അതിന്റെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഈ 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഹരേ കൃഷ്ണ. പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി യാതൊരു താതാത്മ്യവുമില്ല. തദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ ശരീരം വികലമാണെന്നോ രോഗഗ്രസ്തനാണെന്നോ ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ. അപ്പൊ ഒരു ശുദ്ധ ഭക്തനെ, കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനെ ഒരിക്കലും നമ്മൾ ശാരീരികമായ രീതിയിൽ വിലയിരുത്താനായിട്ട് പാടില്ല, ഭൗതികമായ രീതിയിൽ വിലയിരുത്താൻ പാടില്ല. അപ്പൊ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്, അല്ലെങ്കിൽ ശരീരത്തിന് വർണ്ണഭംഗി ഇല്ലാത്തവനാണ്, ശരീരം വികലമാണ്, രോഗഗ്രസ്തനാണ്, ദുർബലനാണ് എന്നൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് നമ്മൾ പരിഗണിക്കാൻ പാടുള്ളതല്ല. നമ്മളെ സാധാരണ ജനങ്ങളുടെ ദൃഷ്ടിയിൽ നമുക്കത് വൈകല്യങ്ങൾ ഒരു അപാകതയായിട്ട് തോന്നാം. പക്ഷെ ആ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് സംഭവിക്കുന്നില്ല, ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഭക്തിയെ കുറിച്ച് രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്ന നിർവചനം അന്യാഭിലാഷിതാശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനോ ശീലനം ഭക്തി ഉത്തമം. പരമപുരുഷോത്തമനായ കൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥാഭിലാഷങ്ങൾക്കോ അവകാശമില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167. അപ്പൊ ഇത് ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്ന ഭക്തിക്ക് പറഞ്ഞിരിക്കുന്ന നിർവചനാണ്. എന്താണ് ഭക്തി? അന്യാഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ. എന്താണ്? ജ്ഞാനോ കർമ്മോ അതൊന്നുമായിട്ട് ബന്ധമില്ല. എന്ത് മാത്രമുള്ളൂ? ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യുക. അതാണ് ഭക്തിയിലെ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും ഇല്ലാതെ, കാമ്യകർമ്മങ്ങളില്ല, ഒന്നുമില്ലെങ്കിൽ ജ്ഞാനോ കർമ്മോ ഒന്നുമില്ല. എന്ത് മാത്രമുള്ളൂ? ഭഗവാൻ അനുകൂലമായിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല അവിടെ, ഭഗവാന് സേവനം മാത്രമേ ഉള്ളൂ, വേറെ അഭിലാഷങ്ങൾ ഒന്നുമില്ല. അതാണ് ഭക്തി എന്നതിന് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ സാധകന്റെ ബോധകത്തിന് മാറ്റം സംഭവിച്ചേ പറ്റൂ. വൈശിക സുഖാഭിലാഷമാണ് ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണനെ പ്രേമഭക്തിയോട് കൂടി സേവിക്കുന്നതിലാണ് ബോധം പ്രവർത്തിക്കുന്നതെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ ആ അവബോധത്തിന് മാറ്റം സംഭവിക്കണം. നമ്മളിപ്പോ ഭൗതികമായ സുഖങ്ങളിലാണ് നമുക്ക് താല്പര്യമുള്ളതെങ്കിൽ നമ്മുടെ ബോധം എങ്ങനെയാണ്? ഭൗതിക ബോധമാണ്. നേരെ മറിച്ച് കൃഷ്ണ ഭക്തിയിലാണ്, ഭഗവാനോടുള്ള ഭക്തിയോടുള്ള സേവിക്കലാണ് നമ്മുടെ ബോധമെങ്കിലോ നമ്മുടെ കൃഷ്ണാവബോധമാണെന്ന് പറയാം. ആ കൃഷ്ണാവബോധത്തിലേക്ക് വന്നാൽ മാത്രമേ നമ്മൾ ആ ചെയ്യുന്നതിന് എന്ത് വരുന്നുള്ളൂ? അതിനൊരു ശരിയായ ഒരു അർത്ഥം വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ആ ഒരു അവബോധത്തിന് മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ആ ഭൗതിക സുഖങ്ങളിൽ നിന്ന് ആണെങ്കിൽ നമ്മൾ ഭൗതിക ബോധത്തിലാണ്. നേരെ മറിച്ച് ഭഗവാനോടുള്ള ഒരു ഭക്തി, അതുകൊണ്ട് ഭഗവാനെ സേവിക്കലാണ് നമ്മുടെ ബോധം ഉള്ളതെങ്കിൽ അതെന്താണ്? കൃഷ്ണാവബോധമാണെന്ന് പറയാം. അർപ്പിതാത്മാവായ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ സേവിക്കുന്നു. അപ്പൊ ഫുള്ള് ഭഗവാനെ സമർപ്പണം ചെയ്ത ഒരു വ്യക്തി എന്താണ്? ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളില്ലാതെ ഭഗവാനെ സേവിക്കും. ജ്ഞാനകർമാതിനാവൃതമായ മനസ്സിന്റെ പ്രവർത്തനമായ ജ്ഞാനത്താലും ശരീരത്തിന്റെ പ്രവർത്തനമായ കർമ്മത്താലും സ്പർശിക്കപ്പെടാത്ത അനന്യമായ ഭക്തി സേവനത്തെ ഭക്തിയോഗം എന്ന് വിവക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ജ്ഞാനകർമാതിനാവൃതം. അപ്പൊ നമ്മൾ ആ ശ്ലോകത്തിൽ വെച്ച് പറയാണ് കർമാതിനാവൃതം അല്ലെ. അപ്പൊ ജ്ഞാനത്തിനോ കർമ്മത്തിനോ, കാമ്യകർമ്മങ്ങൾക്കോ
ജ്ഞാനത്തിനോ ഒന്നും അവിടെ പ്രസക്തി ഇല്ല. എന്ത് മാത്രമുള്ളൂ? അനന്യ ഭക്തി, ഭഗവാനോടുള്ള സേവനം. ഭഗവത് സേവനം അല്ലാതെ വേറെ ഒന്നും അവിടെ ലക്ഷ്യമില്ല. ഭഗവാനെ സേവിക്കുക എന്ന് മാത്രമാണ് അവിടെ പറയുന്നത്. അതാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്, ഭക്തി യോഗം എന്ന് പറയുന്നത്. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ സാഗുണാൻ സമതീത്തേത്താൻ എന്ന് പറഞ്ഞതനുസരിച്ച് മുക്തനാണ്. അപ്പൊ അങ്ങനെ ഏകാഗ്രമായിട്ട് ഭഗവത് സേവനം മാത്രം ചെയ്തിരിക്കുന്ന ഭക്തൻ എങ്ങനെയാണ്? മുക്തനാണ്. സാഗുണാൻ സമതീത്തേത്താൻ എന്ന് പറഞ്ഞ ഭഗവത്ഗീത ശ്ലോകം അനുസരിച്ച് ആ വ്യക്തി മുക്തനാണ്. അപ്പൊ ഭഗവാനെ സേവിക്കുക, ഒരു അഭിലാഷങ്ങളും ഇല്ലാതെ ജ്ഞാനോ കർമ്മോ ഒന്നും അവിടെ ബന്ധമില്ല. എന്ത് മാത്രമുള്ളൂ? ഭഗവാന്റെ സേവനം, ഭക്തിയുടെ സേവനം മാത്രമാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുന്നത്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തരെ എങ്ങനെ കാണരുത്? ശുദ്ധ ഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവയെ ഗണിക്കാതിരിക്കണം. ഒരു ആചാര്യന്റെ മുഖ്യ പ്രവർത്തനമായ പരമപുരുഷോത്തമനായിട്ടുള്ള ഭഗവാനെ പ്രേമഭക്തിപൂർവ്വം സേവിക്കുക എന്ന കൃത്യം മാത്രമേ പരിഗണിക്കേണ്ടുള്ളൂ. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ വൈകല്യങ്ങൾ നമ്മൾ ഒരിക്കലും വിമർശിക്കാനായിട്ട് പാടില്ല. അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ ഇപ്പൊ ആ ഭക്തൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് എന്ത് ചെയ്യണം? നമ്മളത് പരിഗണിക്കാതിരിക്കുക. നമുക്ക് ഒരിക്കലും ആ ആചാര്യന്റെ ആ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളോ ദോഷങ്ങളോ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. എന്ത് മാത്രമേ നമുക്ക് നോക്കേണ്ടതുള്ളൂ? ആ പരമപുരുഷനായ ആ ഭഗവാനെ പ്രേമപൂർവ്വം ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുക എന്ന് മാത്രമേ നമുക്ക് പരിഗണിക്കേണ്ടത് ആവശ്യമുള്ളൂ. ആ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളോ ദോഷങ്ങളോ നമുക്ക് കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മളൊരു ഭക്തനെ ശാരീരികമായ രീതിയിൽ വീക്ഷിക്കേണ്ട ആവശ്യമില്ല. എത്രത്തോളം ഭഗവത് സേവനം ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ നമുക്ക് പരിഗണിക്കേണ്ടതായിട്ടുള്ളൂ എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. രണ്ടാമത്തത് ദോഷം. അപ്പൊ ചേസുദുരാചാരം. അപ്പൊ നമ്മള് ഒന്നാമത്തത് ആ ഭക്തനെ നമ്മൾ എങ്ങനെ കാണണം എന്ന് പറയുന്നത്, ആ ഭക്തനെ നമ്മള് ഭഗവത് സേവനം എത്രത്തോളം ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ മാത്രം ആ ഭക്തനെ വീക്ഷിച്ചാൽ മതി. വേറെ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിലും നമുക്കത് പരിഗണിക്കേണ്ടതില്ല എന്നാണ് ഒന്നാമത് പറഞ്ഞത്. രണ്ടാമത്തത് പറയുന്നത് ദോഷം. അപ്പി ചേസുദുരാചാരോ ഭജതേ മാമന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക വ്യവസിതോ ഹി സഹ. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവ് ആയിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. അപ്പൊ ഗാർഹികങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും ഒരു ഭക്തനെ സാധുവായിട്ടായിരിക്കണം കണക്കാക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. അതായത് ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും, ഒരു ഭക്തൻ ഗാർഹികമായിട്ടുള്ള പ്രവർത്തികളിൽ ഭൗതികമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും ആ ഭക്തനെ നമ്മൾ എങ്ങനെ കാണണം? സാധുവായിട്ട് തന്നെ കാണണം. കാരണം ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ്. അതായത് ഗാർഹിക പ്രവർത്തനങ്ങളാണെന്ന് നമുക്ക് തോന്നിയാലും ആ ഭക്തൻ ചെയ്യുന്നത് എന്തായിരിക്കും? ഭഗവത് സേവനമായിരിക്കും. ഭഗവത് സേവനത്തിന്റെ ഭഗവാനെ സേവിക്കുന്ന പ്രവർത്തികളാണ് ആര് ചെയ്യണ്ടാവുക? ആ ഭക്തൻ ചെയ്യണ്ടാവുക. യഥാർത്ഥത്തിൽ അവനുള്ളത് ഒരു ഭക്തന്റെ അവസ്ഥയിലായിരിക്കും ആ വ്യക്തി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ ഗാർഹികമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവനെ നമ്മൾ ആരായിട്ട് തന്നെ കാണണം? സാധുവായിട്ട് തന്നെയാണ് ആ വ്യക്തിയെ നമ്മൾ കാണേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ വ്യക്തിയുടെ ദോഷങ്ങള് നമ്മളെ കാഴ്ചയിൽ ചിലപ്പോൾ ദോഷങ്ങളായിരിക്കാം, പക്ഷെ അത് ആരായിരിക്കും? ഒരു ഭക്തനായിരിക്കും എന്നാണ് അവിടെ പറയുന്നത്. രണ്ടാമത്തത് ഇനി പറയണത് കുടുംബം. ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം, പക്ഷെ അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അപ്പൊ ചിലപ്പോ ഒരു ഭക്തൻ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനായിരിക്കാം, ബ്രാഹ്മണന്റെ കുടുംബത്തിലാവണമെന്നില്ല, ഗോസ്വാമിയുടെ കുടുംബത്തിലല്ലായിരിക്കാം പിറന്നത്. പക്ഷെ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവഗണിക്കാൻ പാടില്ല, ഉപേക്ഷിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ ഒരിക്കലും നമുക്ക് എന്ത് സാധിക്കില്ല, പറയാൻ പറ്റില്ല. ഭൗതികതയുടെ അല്ലെങ്കിൽ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ബിരുദമാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. ഗോസ്വാമി ബിരുദം അല്ലെങ്കിൽ ഗോസ്വാമി കുടുംബം എന്ന് പറയുന്നത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പൊ ഗോസ്വാമി കുടുംബത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ്? അവിടെ ശുദ്ധ ഭക്തന്മാര് മാത്രമായിരിക്കും ആ കുടുംബത്തിൽ ജന്മം എടുക്കുന്നത്. ഗോസ്വാമി എന്ന് പറയുന്നത് ഒരു കുടുംബ പേരാണ്. അപ്പൊ ആ കുടുംബത്തിൽ ജന്മം എടുക്കുന്നവര് എങ്ങനെയുള്ളവരായിരിക്കും? ഓൾറെഡി ശുദ്ധ ഭക്തന്മാരായവരാണ് ആ ഗോസ്വാമി കുടുംബത്തിൽ ജന്മം എടുക്കുന്നുണ്ടാവുക.
അപ്പൊ ഒരു യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് പറ്റില്ല, ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക സാധ്യമല്ല. കാരണം ഗോസ്വാമി എന്ന് പറയുന്നത് എന്താണ്, ഒരു ബിരുദം, അവകാശപ്പെട്ട ഒരു ബിരുദം, ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പൊ ആ ഗോസ്വാമി കുടുംബത്തിൽ ജന്മമെടുത്തു എന്ന് പറഞ്ഞവരാരാണ്, ശുദ്ധ ഭക്തന്മാരായിരിക്കും. അപ്പൊ ഒരു ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലോ ഗോസ്വാമിയുടെ കുടുംബത്തിലോ പിറന്നില്ലെങ്കിൽ പോലും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഭക്തൻ ആരാണ്, ഉത്തമ ഭക്തനാണ്. ഒരിക്കലും ഉപേക്ഷിക്കേണ്ടതല്ല ആ ഭക്തനെ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി വൈഷ്ണവ അപരാധത്തിന്റെ അനന്തര ഫലങ്ങള്. വൈഷ്ണവ അപരാധം നമ്മൾ പറഞ്ഞില്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അപരാധമാണെന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട അപരാധമാണ് വൈഷ്ണവ അപരാധം. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അപരാധം, അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അപരാധമാണ് എന്ത്, വൈഷ്ണവ അപരാധം. നമ്മൾ ഒരിക്കലും വൈഷ്ണവരെ നിന്ദിക്കാനോ കുറ്റം പറയാനോ പാടില്ല. വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധം ഗൗരവമുള്ളതാണ്. ഈ അപരാധത്തെ ഹാത്തി മാത്ത അല്ലെങ്കിൽ മത്ത ഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതായത് ഒരു ആന നല്ലൊരു പൂന്തോട്ടത്തിൽ, നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിൽ ഒരു ആന കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാ, ആന കയറി കഴിഞ്ഞാൽ ആ പൂന്തോട്ടം മുഴുവൻ നശിപ്പിച്ചു കളയും. അതേപോലെയാണ് ഈ വൈഷ്ണവ അപരാധം. നമ്മൾ എത്രയൊക്കെ പുരോഗതി നേടിയിട്ടുണ്ടെങ്കിലും, ആത്മീയമായ കാര്യത്തിൽ എത്ര നമ്മൾ പുരോഗതി വന്നാലും, വൈഷ്ണവരെ അപമാനിച്ചു കഴിഞ്ഞാൽ, വൈഷ്ണവരെ നിന്ദിച്ചു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറും, അത് അപരാധമായിട്ട് മാറും. അപ്പൊ നമ്മളെ നേരെ തലമുത്തി താഴ്ത്തിക്ക് വീഴും. അതാണ് പറഞ്ഞത് മത്ത ഗജാപരാധം, ഒരു മതയാനയുടെ പോലെയാണ് എന്ന് പറയാം. മതയാന ഒരു നല്ലൊരു പൂന്തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ അതിന് തന്നെ അറിയില്ല അതെന്തൊക്കെ നശിപ്പിക്കുന്നു, അത് മുഴുവൻ നശിപ്പിച്ചിടും. അതേപോലെ തന്നെയാണ് ഈ വൈഷ്ണവാപരാധം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയിൽ നിന്ന് നേരെ തലയും കുത്തി താഴത്തേക്ക് വീഴും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത അപരാധമാണ് എന്ത്, വൈഷ്ണവാപരാധം. കൃഷ്ണാവതാരത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് വിഘ്നകാരിയും അപകടകരമായിരിക്കും. വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ തെറ്റ് ചെയ്താൽ ആത്മീയ നേട്ടം ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പൊ കൃഷ്ണാവതാരത്തില് പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള അപരാധങ്ങൾ വളരെയധികം വിഘ്നം ചെയ്യുന്നതും അപകടകാരിയുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും വൈഷ്ണവാപരാധം പാടില്ല. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നേട്ടമുണ്ടാക്കാൻ, ആത്മീയമായ നേട്ടം ഉണ്ടാകാനായിട്ട് സാധ്യവുമല്ല. അപ്പൊ നമ്മൾ ഒരിക്കലും വൈഷ്ണവരുടെ അടുത്ത് അപരാധം ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വൈഷ്ണവ അപരാധമാണ് ഈ ശ്ലോകത്തിൽ നമ്മൾ പറയുന്നത്, അതൊരിക്കലും പാടില്ല. അപരാധം സംഭവിക്കുന്ന വഴികൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് അപരാധം സംഭവിക്കുന്നത്? വിമർശനം. ഭാഗ്യദോഷം കൊണ്ട് നാം ഇപ്പോൾ കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങൾ അനുമോദിക്കാൻ കഴിയാത്ത നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ അവരുടെ തലത്തിലേക്ക് താഴ്ത്തി കൊണ്ടുവരുവാനും എല്ലാ വിധത്തിലും ഞങ്ങളെ വിമർശിക്കാനും ശ്രമിച്ചു വരുന്നു. ഞങ്ങൾ അവരുടെ കഴമ്പില്ലാത്ത പ്രവർത്തനങ്ങളിലും ജ്ഞാനശൂന്യതയിലും വ്യസനിക്കുന്നു. അപ്പൊ ഇവിടെ പറയണത് വിമർശിക്കുക. നമ്മൾ എന്ത് ചെയ്യാ, ഇപ്പൊ ഒരു ഉത്തമ ഭക്തൻ അല്ലെങ്കിൽ ഉയർന്ന ഭക്തന്മാരെ നമ്മൾ വിമർശിക്കുന്നത് അതൊക്കെ എന്താണ്, അപരാധമാണ്. അപ്പൊ ഇപ്പൊ കൃഷ്ണാവബോധത്തില് പറയണത് ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്നതാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ. ഈ അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ കഴിയാത്ത വിധം നവശിഷ്യന്മാർ ചുറ്റപ്പെട്ടതാണ്. അപ്പൊ ഈ പുതിയ ശിഷ്യന്മാരൊന്നും എന്ത് ചെയ്യുന്നില്ല, അതിനെ അനുമോദിക്കുകയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ അവർ ഞങ്ങളുടെ തലത്തിലേക്ക്, അവർ ഞങ്ങളെ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുവാനും എല്ലാ വിധത്തിലും ഞങ്ങളെ വിമർശിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പുതിയ തുടക്കക്കാരൊക്കെ എന്താണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാതെ ഉന്നത ഭക്തന്മാരെ വിമർശിക്കുന്നു. അപ്പൊ അതൊന്നും ചെയ്യാനായിട്ട് പാടുള്ളതല്ല. ജ്ഞാനശൂന്യതയിലും വ്യസനിക്കുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ത്, വിമർശിക്കാനോ കുറ്റം പറയാനോ നമ്മളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഉത്തമ ഭക്തന്മാരെ, വൈഷ്ണവരെ നമ്മൾ നിന്ദിക്കാനായിട്ട് പാടില്ല. അതാണ് ഒന്നാമത്തെ അപരാധം. ഒന്നാമത് പറയുന്നത്. പിന്നെ ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതിക വീക്ഷണത്തിലൂടെ ദർശിക്കുന്നതും നിഷേധിക്കുക. ഒരു ശുദ്ധ ഭക്തൻ ചെയ്യുന്ന പ്രവർത്തികള് അത് ഭൗതികമായ രീതിയിൽ നമ്മൾ വീക്ഷിക്കാനും പാടുള്ളതല്ല, അതിനെ നിഷേധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഒരിക്കലും നമ്മളൊരു ശുദ്ധ ഭക്തനെ ഭൗതികമായ വീക്ഷണത്തിലൂടെ കാണാനായിട്ട് പാടുള്ളതല്ല. നമുക്ക് തോന്നാം അവര് ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ഭൗതികമായ രീതിയിൽ നമുക്ക് ഹരേ കൃഷ്ണ. ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല,
വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതികമായ വീക്ഷണത്തിലൂടെ നമ്മൾ ദർശിക്കാനായിട്ട് പാടില്ല. വിശേഷിച്ചും നവാഗതനായ ഒരു കൃഷ്ണഭക്തൻ ഒരു ശുദ്ധ ഭക്തനെ അങ്ങനെ കാണുന്നത് വളരെ ദോഷകരമായിരിക്കും. അപ്പൊ ഒരു പുതിയൊരു ഭക്തൻ വന്നിട്ട് ഇപ്പൊ നമ്മള് ചെയ്യുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ അവർക്ക് തോന്നാം ഇതൊക്കെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നാം. പക്ഷെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ പുതിയ ഭക്തന്മാരെ, ശുദ്ധ ഭക്തന്മാരെ അങ്ങനെ വിമർശിക്കാനോ കുറ്റം പറയാനോ പാടുള്ളതല്ല. ആകയാൽ ഒരു ശുദ്ധ ഭക്തനെ ബാഹ്യമായി നോക്കി കാണാവുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണുവാൻ ശ്രമിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നതിൽ എങ്ങനെ അദ്ദേഹം വ്യാപൃതരായിരിക്കുന്നെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധ ഭക്തനെ കണ്ടു കഴിഞ്ഞാൽ പുതിയ ഭക്തന്മാർ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് ബാഹ്യമായ പ്രകൃതിയിലൂടെ അല്ല അദ്ദേഹത്തെ നോക്കേണ്ടത്, എപ്രകാരമാണ് അദ്ദേഹം ഭഗവാന് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്, ഭക്തിപൂർവ്വം പ്രേമപൂർവ്വം എങ്ങനെയാണോ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് എന്നാണ് നോക്കി മനസ്സിലാക്കേണ്ടത്. അല്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കേണ്ടത് നമ്മൾ എപ്രകാരമാണോ അവര് ഭഗവത് സേവനം ചെയ്യുന്നത്, അതിൽ മുഴുകിയിരിക്കുന്നത് എപ്രകാരമാണെന്നാണ് നമ്മൾ നോക്കി മനസ്സിലാക്കേണ്ടത്. ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കുന്നതിന് പറ്റിയ ഉപായം ഇതാണ്. ഈ ഉപായം പ്രാവർത്തികമാക്കി എല്ലാവരും ശുദ്ധഭക്തന്മാരായി ക്രമത്തിൽ ഉയരാം. അപ്പൊ ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇതാണ് ചെയ്യേണ്ടത്. നമ്മൾ ആരെ കണ്ടാലും നമ്മൾ എന്താ നോക്കേണ്ടത്? ഭൗതികമായ വീക്ഷണത്തിലൂടെ അല്ല അവരെ കുറിച്ച് നോക്കേണ്ടത്. നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? എപ്രകാരമാണ് അവർ ഭഗവാനെ സമീപിക്കുന്നത്, എപ്രകാരമാണ് ഭഗവത് സേവനത്തിൽ അവർ വ്യാപൃതരായിരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കി കാണേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിലാണ് നമുക്ക് ആ വിമർശനത്തിൽ നിന്നും അപരാധത്തിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. ഇത് അംബരീഷ് മഹാരാജാവിന്റെ പിന്നെ ദുർവാസ മഹർഷിയുടെ കഥയാണത്. എന്താണ്, ഏത് സമയത്താണ് ഏകാദശി വ്രതം എടുത്തിട്ട് ആ വ്രതം വീടേണ്ട സമയത്ത് ദുർവാസ മഹർഷി ഇല്ലാതെ വരുമ്പോ അപ്പൊ അംബരീഷ് മഹാരാജാവ് എന്ത് ചെയ്യും? ഒരു ഡ്രോപ്പ് വെള്ളം എടുത്തിട്ട് പാരണ വീടും. അപ്പൊ അതിൽ കോപിഷ്ഠനായിട്ട് ദുർവാസ മഹർഷി എന്ത് ചെയ്യും? പരീക്ഷിത് മഹാരാജാവിനെ വധിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോ സുദർശനചക്രം വന്ന് പരീക്ഷത്തിനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. സോറി, അംബരീഷ് മഹാരാജാവിനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ദുർവാസ മഹർഷിക്ക് മനസ്സിലാകാണ് താൻ ഇത്രയും വലിയൊരു മഹർഷിയായിട്ടും തനിക്ക് എന്ത് സാധിച്ചില്ല, തന്റെ കോപത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷെ അംബരീഷ് മഹാരാജാവ് ഒരു വൈഷ്ണവനാണ്, ഭഗവാന്റെ ഭക്തനാണ്. ആ ഭക്തൻ എന്ത് സാധിച്ചു? അത് നിഷ്പ്രയാസം അത് സാധിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ശാരീരിക വൈകല്യങ്ങൾ, ഒരു ഭക്തൻ ഒരിക്കലും നമുക്ക് എന്ത് പാടില്ല? ശാരീരിക വൈകല്യത്തോടെ വീക്ഷിക്കാനായിട്ട് പാടില്ല. പിന്നെ അസൂയ. കൃഷ്ണാവബോധ പ്രസ്ഥാനം ദിവ്യമായ ഒരു വിദ്യയാണ്. ഇതിൽ അസൂയക്ക് പ്രവേശനമില്ല. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? അസൂയ ഉണ്ടാവരുത്. ഭക്തന്മാരുടെ ഇടയിൽ നമുക്ക് അസൂയ ഉണ്ടാവാനായിട്ട് പാടില്ല. എല്ലാ അസൂയകളിൽ നിന്നും മുക്തരായിട്ടുള്ള പരമഹംസന്മാർക്കുള്ളതാണ് ഈ പ്രസ്ഥാനം. അപ്പൊ ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അസൂയകളിൽ നിന്നും മുക്തരായിട്ടുള്ളവർക്കുള്ളതാണ്. ഒരിക്കലും നമുക്ക് എന്ത് പാടില്ല? ഇവിടെ അസൂയക്ക് ഒരിക്കലും സ്ഥാനമില്ല. ഭഗവാന്റെ സേവനം അല്ലാതെ അസൂയ നമുക്ക് പാടില്ല. അത് ഒരിക്കലും നമ്മളെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഭാഗവതത്തിൽ പറയുന്നത് നിർമത്സരാണാം സദാം എന്ന് പറയുന്നത്, മത്സരങ്ങൾ ഇല്ലാത്തവർക്കാണ് എന്ത് ഈ പ്രസ്ഥാനം തന്നെ ഉള്ളത്. ഗോസ്വാമികളുടെ വംശത്തിൽ പിറന്ന് എന്തുകൊണ്ടോ, ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്തുകൊണ്ടോ മാത്രം ഒരാൾ മത്സര ബുദ്ധിയുള്ളവനാകരുത്. അപ്പോ ചിലർക്ക് എന്തുണ്ടാവും? ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ ഗോസ്വാമി ബിരുദം കിട്ടി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് എന്തുണ്ടാവും? അവർക്ക് അറിയാതെ തന്നെ അവരുടെ ഉള്ളിലൊരു മത്സരബുദ്ധി, ഒരു അഹങ്കാരം ഉണ്ടാകും. അത് പാടില്ല. ഒരാൾക്ക് മത്സരബുദ്ധി ഉണ്ടാവാൻ പാടില്ല. മാത്സര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് സംഭവിക്കും? ആ പരമഹംസ പദവിയിൽ നിന്ന് തന്നെത്താനെ നിപതിക്കും, തന്നെ താഴേക്ക് പോകും. ചൈതന്യ ചരിതാമൃതം ആദിലീല 17-ാം അധ്യായം 34-59 വരെയുള്ള ശ്ലോകങ്ങളിൽ ഇതിൽ പറയുന്നുണ്ട്. ഗോപാല ചാപ്പാല ശിക്ഷിക്കപ്പെട്ടതിനെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല? അസൂയ പാടില്ല, മത്സര ബുദ്ധി ഉണ്ടാവാനായിട്ട് പാടില്ല. കൃഷ്ണാബോധത്തില് അസൂയക്കും മത്സര ബുദ്ധിക്കും സ്ഥാനം ഇല്ലാത്തതാണ്. ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. അവനെ സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കഴിയുന്നുണ്ട്, ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതെന്താണ്? ആ വ്യക്തിയുടെ കഴിവല്ലത്. അതെന്താണ്? ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കണം നമ്മൾ. അപ്പൊ ഭഗവാനെ സേവിക്കാനായിട്ട് ഒരാൾക്ക് അവസരം കിട്ടിയിട്ടുണ്ട്, അത് അവര് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താണ്? ഭഗവാനാണ് അത് നിയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ആർക്കും അതിനുള്ള
കഴിവില്ല. അപ്പൊ അവരൊരു സാധാരണ വ്യക്തിയെ പോലെ പരിഗണിക്കാതെ എന്താണ് നമ്മള് ആ വ്യക്തി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ നിയോഗിച്ചതാണ്. അത് ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ നിയോഗമാണെന്നുള്ളത് മനസ്സിലാക്കാം. സാധാരണ മനുഷ്യരെ പോലെ കാണാൻ പാടില്ല. അവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, കുറ്റം പറയാനോ വിമർശിക്കാനോ പാടില്ല. അപ്പൊ നമ്മളെ കാഴ്ചയിൽ പല തെറ്റുകളും അവർ ചെയ്യുന്നുണ്ടാവും. അവർ പല രീതിയിലും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ പ്രവർത്തിക്കുന്നത്. പക്ഷെ അവരെന്താണ്, ഭഗവാൻ നിയോഗിച്ചതാണ് അവരെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ശുദ്ധ വൈഷ്ണവനെ ഉപദേശിക്കുവാൻ ശ്രമിക്കുന്നതും തെറ്റ് തിരുത്തുവാൻ നോക്കുന്നതും അപരാധമാണ്. അപ്പൊ ഒരു ശുദ്ധ ഭക്തന് വൈഷ്ണവനെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഉപദേശിക്കാൻ പാടില്ല, തെറ്റ് തിരുത്തി കൊടുക്കാനായിട്ട് പാടില്ല. ഒരു വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. അപ്പൊ ഒരു വൈഷ്ണവൻ എപ്പോഴും ഗുരുവിന്റെ സ്ഥാനത്ത് ആണുള്ളത്. ആ നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്ത്. നവാഗതൻ എപ്പോഴും എങ്ങനെയായിരിക്കും, ശിഷ്യന്റെ സ്ഥാനത്തായിരിക്കും. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല, ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കാൻ അദ്ദേഹം ഇടയാകരുത്. അപ്പൊ ഒരിക്കലും ഒരു ആചാര്യൻ ശിഷ്യനിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കരുത്. മാത്രമല്ല ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്നുള്ള നിർദ്ദേശങ്ങളെ സ്വീകരിക്കാനായിട്ട് ഇടവരുത്താനും പാടില്ല. അപ്പൊ എപ്പോഴും എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്, ആചാര്യൻ ശിഷ്യന്മാർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്ന രീതിയിലായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു വൈഷ്ണവനായിട്ടുള്ള ആചാര്യനെ ഉപദേശിക്കാനായിട്ട് തെറ്റ് തിരുത്താനോ പോകാൻ പാടില്ല. അത് അപരാധമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം നമുക്ക് മെയിനായിട്ട് മനസ്സിലായത്, ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവനാണ്, ഭഗവത് സേവനം ചെയ്യുന്നവനാണെങ്കിൽ അതെങ്ങനെയാണ് പറയണത്, അത് സ്വന്തമായിട്ട് നമ്മൾ ആരും ഏറ്റെടുത്ത് ചെയ്യുന്നതല്ല. നമുക്ക് ഇഷ്ടമെങ്കിൽ നമ്മൾ ഓടിപ്പോയി ചെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് ഭഗവാൻ നിയോഗിക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കുന്നത്, ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ ഭൗതികമായ കാഴ്ചപ്പാട് നമുക്ക് പല വിധത്തിലുള്ള ദോഷങ്ങളോ ദൂഷ്യഫലങ്ങളോ ഒക്കെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. പക്ഷെ ഒരിക്കലും ഒരു ഭക്തനെ നമ്മൾ അങ്ങനെ കാണാനായിട്ട് പാടില്ല. കാരണം എന്തുകൊണ്ടാണ്, കാരണം ഭഗവാൻ നിയോഗിച്ച വ്യക്തിയാണ്. ഭഗവാനാൽ നിയോഗിക്കപ്പെട്ട വ്യക്തി ആയതുകൊണ്ട് നമ്മൾ അതിലൊന്നും ചെയ്യാനായിട്ടോ പറയാനായിട്ടോ നമുക്ക് യാതൊരു യോഗ്യതകളും നമുക്കില്ല. അപ്പൊ അതാണ് ഈ ശ്ലോകത്തിൽ തന്നെ പറയുന്നത്. എന്താണ്, ഒരു ഭക്തന് ശാരീരികമായ രീതിയിലോ പിന്നെ എന്താണ് ഉയർന്ന കുലത്തിൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ പിന്നെ എന്താ പറയാ ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളുള്ള വ്യക്തിയാണെന്നോ അതല്ല നിറം കുറവാണെന്നോ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തവനാണെന്നോ എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും ആരെ വിലയിരുത്താൻ പാടില്ല, ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. എപ്രകാരമാണോ ഗംഗാ നദി, മഴക്കാലത്ത് എങ്ങനെയാണ് ഗംഗാ നദി കണ്ടു കഴിഞ്ഞാല്, പോയിട്ടുണ്ടോ ആരെങ്കിലും ആ സമയത്ത്, മഴയുടെ സമയത്തൊക്കെ നമ്മള് ഈ ഹരിദ്വാറിലൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളം എങ്ങനെയാണെന്നുണ്ടെ ചെളിവെള്ളം ആയിരിക്കില്ലേ, ഫുള്ള് ചെളിവെള്ളമായിരിക്കും. ആ ചെളിവെള്ളം ആണെങ്കിലും ആ ഗംഗാ നദിയുടെ പവിത്രത നഷ്ടപ്പെടുന്നുണ്ടോ, ഇല്ല. അതേപോലെ തന്നെയാണ് ഒരു ഭക്തനും, ഒരിക്കലും ആ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ, പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ.